അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം വബാരിക അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون بسم الله الرحمن الرحيم ان الله ربي وربكم فاعبدوه هذا صراط مستقيم സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, വേദിയിലും സദസ്സിലുമൊക്കെ ഉപവിഷ്ടരായ കേരള നദ്വത്തുൽ മുജാഹിദീന്റെയും ISM-ന്റെയും MSM-ന്റെയും MGM-ൻ്റെയും MGM സ്റ്റുഡൻസ് വിങ്ങിൻ്റെയും ഒക്കെ നേതാക്കന്മാരെ, പ്രവർത്തകരെ, ISM സംസ്ഥാന സമിതിയുടെ ആഭിമുഖ്യത്തിൽ 2022 ജനുവരി മാസം മുതൽ സംഘടിപ്പിച്ചു വരുന്ന സംസ്ഥാന ക്യാമ്പയിൻ്റെ സമാപന സമ്മേളനത്തിലാണ് നമ്മളിവിടെ ഒരുമിച്ചു ചേർന്നിട്ടുള്ളത്. ഇസ്ലാം അതിരുകളില്ലാത്ത കാരുണ്യം, സുതാര്യമായ ദർശനമെന്ന ഏറെ കാലിക പ്രസക്തമായ, വളരെ പ്രൗഢമായ ഒരു പ്രമേയം ഉയർത്തിപ്പിടിച്ചാണ് നമ്മളീ കാലയളവിലെ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളെ കോർത്തുവെച്ചത്. ക്യാമ്പയിൻ പ്രഖ്യാപിച്ചതു മുതൽ കേരളത്തിൻ്റെ അകത്തും പുറത്തുമായി ആദർശ പ്രബോധന പ്രചരണ പ്രവർത്തനങ്ങൾ നിരന്തരമായി സംഘടിപ്പിക്കാൻ നമുക്ക് സാധിച്ചു. അൽഹംദുലില്ലാ, നമ്മുടെ ശാഖാതലങ്ങൾ, അവിടെ നടന്ന മഹല്ല സംഗമങ്ങളാവട്ടെ, യുവജനങ്ങളുടെ സംഗമമായി യൂത്ത് ടോക്ക് എന്ന പ്രോഗ്രാമാവട്ടെ, ISM ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളുടെ സംശയങ്ങൾക്ക് മറുപടി പറയണം എന്ന നിലക്കുള്ള വടകരയിൽ വെച്ച് സംഘടിപ്പിച്ച ISM-ൻ്റെ ബൗദ്ധിക സംവാദമാവട്ടെ, കഴിഞ്ഞ ഈ മെയ് മാസം 13-ാം തീയതി കേരളത്തിലെ 100 മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ജനക്കൂട്ടത്തോട് എന്ന പേരിൽ സംഘടിപ്പിച്ച നമ്മുടെ പ്രമേയ വിശദീകരണ പ്രോഗ്രാമാവട്ടെ, ഇതിൻ്റെ ഭാഗമായി തന്നെ ഫലക് പ്രഭാത സംഗമങ്ങൾ, സംഘടനാ കൺവെൻഷനുകൾ തുടങ്ങി നിരന്തരമായ പരിപാടികളാണ് ഈ കാലയളവിൽ നമ്മൾ സംഘടിപ്പിച്ചത്. സമകാലിക സാഹചര്യത്തിൽ, നമ്മുടെ രാജ്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഉയർന്നുവരുന്ന ഫാഷിസത്തിൻ്റെയും അതുപോലെ തന്നെ അക്രമങ്ങളുടെയും വർഗീയതയുടെയുമൊക്കെ പശ്ചാത്തലത്തിൽ കേരളത്തിൻ്റെയും രാജ്യത്തിൻ്റെയുമൊക്കെ മതേതര ജനാധിപത്യ മൂല്യങ്ങളെ തിരിച്ചുപിടിക്കുക എന്ന വലിയൊരാശയത്തെ മുൻനിർത്തി ISM ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി കോഴിക്കോട് തെരഞ്ഞെടുത്ത പ്രതിനിധികൾക്ക് വേണ്ടി സംഘടിപ്പിച്ച 2 ദിവസത്തെ ദേശീയ മതേതര സമ്മേളനം ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി നടന്ന വളരെ പ്രൗഢമായൊരു പ്രോഗ്രാമായിരുന്നു. കേരളത്തിലും അതുപോലെ തന്നെ കേരളത്തിന് പുറത്ത് ദേശീയ തലത്തിലൊക്കെ വളരെ ശ്രദ്ധേയമായ തലങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ട നമ്മുടെ സമ്മേളനത്തിലെ പ്രമേയങ്ങൾ ജനാധിപത്യ മതനിരപേക്ഷ കക്ഷികൾക്കൊക്കെ വലിയ പ്രതീക്ഷയാണ് കൈവന്നത് എന്നതൊരു യാഥാർത്ഥ്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ പൈതൃകവും പാരമ്പര്യവും അതിൻ്റെ ആദർശ പ്രചരണ പ്രബോധന പ്രവർത്തനങ്ങളും
അനുബന്ധമായ വൈജ്ഞാനിക മേഖലയിലെ ഇടപെടലുകളുമാണ്. ആ നിലക്ക് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ എല്ലാ വിങ്ങുകളും ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി നിരന്തരമായി നിരവധി പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചതിൽ വലിയ ചാരിതാർത്ഥ്യമുണ്ട്. അള്ളാഹു അതൊക്കെ തമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഈ പ്രപഞ്ചത്തിന് ഒരു സൃഷ്ടാവുണ്ട് എന്നും ആ സൃഷ്ടാവിൻ്റെ അസ്തിത്വത്തെ ബോധ്യപ്പെടുത്തുന്ന രേഖകൾ ഈ പ്രവിശാലമായ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവിലുമുണ്ട് എന്നും അത് ബോധ്യപ്പെടാൻ ഈ പ്രപഞ്ചത്തിലെ വ്യത്യസ്തമായ ദിശകളിലേക്ക് നമ്മൾ കണ്ണോടിക്കുകയും പടച്ച തമ്പുരാൻ നമുക്ക് നൽകിയ ചിന്താശേഷിയെ വളരെ ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ആ ശക്തിയെ ആർക്കും ബോധ്യപ്പെടുമെന്ന വലിയൊരു സന്ദേശമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം മതമെന്ന ദർശനത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഏകാരാധ്യനായ ഒരു സർവശക്തനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിന് പങ്കുവെക്കാനുള്ളത്. മനുഷ്യ സമൂഹത്തെ മുഴുവനും ആ കാര്യം, ആ വസ്തുത അള്ളാഹു സുബ്ഹാനഹു വതആല നിരന്തരമായി പ്രവാചകന്മാരുടെ പരമ്പരയിലൂടെ ഓരോ സന്ദർഭങ്ങളിലും മാനവ സമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള സംവിധാനം അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ചിട്ടുമുണ്ട്. അവരൊക്കെയും മനുഷ്യർക്കിടയിൽ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദിൻ്റെ ഏറ്റവും അർത്ഥവത്തായ അതിൻ്റെ ആശയത്തെ വളരെ മനോഹരമായ രീതിയിൽ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയും വളരെ ലളിതമായ ഭാഷയിൽ അവരോട് സംവദിക്കുകയും അവർക്ക് ഈ ആശയത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് നമ്മുടെ പരമ്പര തുടർന്നു വരുന്നത്. ഈ ആദർശ പ്രചരണത്തിൻ്റെ പരമ്പരകൾ തുടർന്നു വരുന്നത് നമുക്കറിയാം. അവസാന പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയ്ക്ക് ശേഷം ഈ ദൗത്യം ഏൽപ്പിക്കപ്പെട്ട വ്യക്തികളാണ് നമ്മൾ ഓരോരുത്തരും. സംഘടനാ സംവിധാനങ്ങൾ ഈ പ്രസ്ഥാനത്തിൻ്റെ ആശയതലങ്ങളെന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിൻ്റെ ആശയ പ്രചരണത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ളതാണ്. അതിൻ്റെ പ്രവർത്തനം ഏറ്റെടുത്ത പ്രവർത്തകരാണെന്ന് കേരളത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നും അതുപോലെ തന്നെ മലപ്പുറം ഈസ്റ്റ് ജില്ലയുടെയും വെസ്റ്റ് ജില്ലയുടെയും കൂടുതൽ ഭാഗങ്ങളിൽ നിന്നുമായി ഇന്ന് ഈ സമ്മേളനത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. വളരെ പ്രവിശാലമായ രൂപത്തിൽ നമ്മുടെ കോട്ടപ്പടിയുടെ ഹൃദയഭാഗത്ത് നല്ല പച്ചപ്പുള്ള ഒരു മൈതാനത്ത് വളരെ കൂടുതൽ വിശാലമായ രൂപത്തിൽ തന്നെ സജ്ജീകരിച്ചുകൊണ്ട് ഈ സംഗമത്തിൻ്റെ അല്ലെങ്കിൽ പ്രമേയത്തിൽ അധിഷ്ഠിതമായ ഈ ക്യാമ്പയിനിൻ്റെ സമാപന സമ്മേളനം സംഘടിപ്പിക്കാനായിരുന്നു സംഘാടക സമിതിയുടെ തീരുമാനം. പക്ഷേ നമ്മുടെ പ്രതികൂലമായ കാലാവസ്ഥ കാരണമാണ് ഇന്ന് ഈ സമ്മേളനം ഈ ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റേണ്ടി വന്നത്. എന്ത് സാഹചര്യങ്ങൾ പ്രതികൂലമായാലും ഈ സമ്മേളനം നടക്കണമെന്ന നമ്മുടെ യൂണിറ്റ് തലങ്ങളിൽ നിന്നും മണ്ഡലം തലങ്ങളിൽ നിന്നുമൊക്കെയുള്ള നമ്മുടെ പ്രവർത്തകരുടെ വലിയ ആവേശത്തോടുകൂടിയുള്ള പ്രതികരണത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ സമ്മേളനം മാറ്റിവെക്കേണ്ടതില്ല എന്നും അല്പം പരിമിതമായ സൗകര്യങ്ങളായാൽ പോലും നമ്മുടെ പ്രവർത്തകർ അത് ഉൾക്കൊള്ളാൻ മാത്രം വിവേകവും പക്വതയുമുള്ള ആളുകളാണ് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പരിമിതമായ ചില സൗകര്യങ്ങളുടെ അവസ്ഥയിലും നമ്മൾ ഈ സമ്മേളനത്തെ ഈ ഓഡിറ്റോറിയത്തിൽ മാറ്റി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. അൽഹംദുലില്ലാ, ഈ സമ്മേളനത്തിൻ്റെ പ്രമേയം ഏറ്റെടുത്തുകൊണ്ട് ഇതിൻ്റെ ആശയത്തെ നെഞ്ചേറ്റിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകന്മാർ നിരന്തരമായി സ്ക്വാഡ് വർക്കുകളിൽ ഏർപ്പെടുകയും അതുപോലെ തന്നെ ശാഖകളിലും മണ്ഡലങ്ങളിലുമൊക്കെ യോഗം ചേരുകയും നമ്മുടെ നാടുകളിൽ ഈ പ്രമേയത്തെ ചർച്ചയ്ക്കെടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് വലിയ തരത്തിലുള്ള വമ്പിച്ച പ്രതികരണമാണ് നൽകിയത് എന്നതിൽ നിങ്ങളെ ഓരോരുത്തരെയും ISM-ൻ്റെ ഒരു എളിയ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മനുഷ്യജീവിതം വ്യർത്ഥമല്ല, അതിന് കൃത്യമായ നിയമവും നിയന്ത്രണത്തിൽ അധിഷ്ഠിതമായ ചില ലക്ഷ്യങ്ങളുണ്ട് എന്ന് നമ്മളല്ലാതെ ആരാണ് ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തുക? ആർക്കാണ് അതിനുമാത്രം ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഈ സമൂഹത്തോടുള്ള പ്രതിബദ്ധത ബോധ്യപ്പെടുത്തി ഇവിടെ ഇടപെടാനുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുള്ളത്? ഇസ്ലാഹി പ്രസ്ഥാനം ആ ദൗത്യം ഏറ്റെടുത്താണ് മുന്നോട്ട് പോകുന്നത്. ഇന്നിവിടെ ചർച്ചയ്ക്കെടുക്കുന്ന പ്രമേയങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇസ്ലാം അതിരുകളില്ലാത്ത കാരുണ്യം എന്ന പ്രമേയത്തിൽ ബഹുമാന്യനായ നമ്മുടെ പണ്ഡിതൻ ഡോക്ടർ ഹുസൈൻ മടവൂർ സാഹിബ് നമ്മളോട് അഭിസംബോധനയിൽ സംസാരിക്കും. സമകാലിക സാഹചര്യത്തിൽ നാസ്തികത തൊടുത്തുവിടുന്ന വെറുപ്പിൻ്റെ വ്യാപാരത്തെ ആർക്കാണ് കാണാതിരിക്കാൻ കഴിയുക? നമ്മുടെ വിവിധ തരത്തിലുള്ള
മതമേഖലകളിലൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന മതവിശ്വാസികൾ തമ്മിൽ അവരകറ്റുകയും യുക്തിവാദത്തിൻ്റെ നിരീശ്വരവാദത്തിൻ്റെ നാസ്തികതയോടൊക്കെ വലിയ തോതിലുള്ള പ്രചണ്ഡമായ പ്രചരണങ്ങൾ വളർന്നു വരുന്ന കൗമാരക്കാർക്കിടയിലും യുവാക്കൾക്കിടയിലുമൊക്കെ വളരെ ആസൂത്രിതമായി ഗൂഢമായി ഇവിടെ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ ആർക്കാണ് അതിനു നേരെ കണ്ണടക്കാൻ കഴിയുക? മുസ്ലിം മതവിശ്വാസികൾക്ക് മാത്രമല്ല, ഒരു ദൈവഭയമുള്ള, ദൈവബോധമുള്ള, ധാർമ്മിക മൂല്യങ്ങളെ കാത്തു സൂക്ഷിക്കണമെന്ന ആഗ്രഹമുള്ള, സദാചാര സംസ്കാരങ്ങളെ ഈ നാട്ടിൽ പുലർന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഈ നാസ്തികതയുടെ, ഈ ലൈംഗിക അരാജകത്വത്തിൻ്റെയും സമ്പൂർണമായ ലിബറലിസ്റ്റ് വൽക്കരണത്തിൻ്റെയും ഒക്കെ അപകടങ്ങളെ കണ്ണടച്ചുകൊണ്ട് ഇരുട്ടാക്കിക്കൊണ്ട് കടന്നു പോകാൻ കഴിയില്ല. ISM ഈ ദൗത്യം ഏറ്റെടുക്കുകയാണ്. നാസ്തികത ഒരു ശാസ്ത്രത്തിൻ്റെ പ്രമേയത്തിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടുകയാണ്, ഇതൊരു പുരോഗമനത്തിൻ്റെ വർത്തമാനമാണ് എന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്നു, ഇതൊരു ശാസ്ത്രബോധത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള വർത്തമാനമാണ് എന്ന് ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ നാസ്തികതയുടെ ഉള്ളറകൾ എന്താണ് എന്ന് കൃത്യമായി ഇന്ന് ഈ സമ്മേളനം ഇവിടെ അനാവരണം ചെയ്യും. ശാസ്ത്രമല്ല, വെറുപ്പിൻ്റെ വ്യാപാരമാണ് നവനാസ്തികത എന്ന വിഷയത്തെ ആസ്പദമാക്കി ബഹുമാന്യനായ MM അക്ബർ സാഹിബ് നമ്മൾ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. നവോത്ഥാന മൂല്യങ്ങളോട് യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് പൗരോഹിത്യം കടന്നു പോകുന്ന കാഴ്ചകളെ ആർക്കാണ് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയുക? നമ്മുടെ പൗരോഹിത്യം ഈ ഉമ്മത്തിനെ, മുസ്ലിം സമൂഹത്തിൻ്റെ അജ്ഞതയെ ചൂഷണം ചെയ്തുകൊണ്ട് അവനവൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മതത്തിൻ്റെ പ്രമാണങ്ങളെ വളച്ചൊടിച്ച് മുന്നോട്ട് പോകുമ്പോൾ പ്രമാണത്തിൻ്റെ പശ്ചാത്തലത്തിൽ പൗരോഹിത്യത്തിൻ്റെ ഈ ചൂഷണത്തെ തടയണ തീർത്ത് പ്രതിരോധിക്കേണ്ട ബാധ്യത സുലഹി പ്രസ്ഥാനത്തിനുണ്ട്. ആ ദൗത്യവും ISM ഈ സന്ദർഭത്തിൽ ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. ബഹുമാന്യനായ നമ്മുടെ പണ്ഡിതൻ ഹനീഫ് കായക്കൊടി അവർകൾ നവോത്ഥാന മൂല്യങ്ങളോട് യുദ്ധം പ്രഖ്യാപിച്ച പൗരോഹിത്യം എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് നമ്മളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. പുതിയ കാലത്ത് എത്രയെത്ര ഇസങ്ങളാണ് പിറവികൊള്ളുന്നത്, എത്രയെത്ര ത്വരീക്കത്തുകളാണ് പുതിയ കോലത്തിലും ഭാവത്തിലുമായി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഇസ്ലാം മതത്തിൻ്റെ പേരിൽ പ്രമാണബന്ധമാണ് എന്ന തരത്തിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. പണ്ഡിത വേഷധാരികളായ ആളുകൾ ഈ ഉമ്മത്തിനെ വീണ്ടും ചൂഷണം ചെയ്തുകൊണ്ട് അവരുടെ അഖീദയെ പൊളിച്ചെടുക്കുന്ന വലിയ വാർത്തകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ കാലത്തെ ടെക്നോളജിയൊക്കെ വളരെ തോതിൽ വ്യാപകമായി ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ടെക്നോളജിയിലൂടെ ഈ പുതിയ കാലത്തെ ന്യൂജൻ സമൂഹത്തെ പ്രത്യേകിച്ചും അപകടത്തിലാക്കുന്ന തരത്തിലുള്ള വലിയ പ്രവർത്തനങ്ങൾ ആ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വ്യാജ ത്വരീക്കത്തുകൾ യഥാർത്ഥത്തിൽ തൗഹീദി വിശ്വാസത്തിൻ്റെ അതിൻ്റെ വേരറക്കുന്നു എന്നത് ആർക്കാണ് ബോധ്യപ്പെടാതിരിക്കുക? കൃത്യമായി പുതിയ സമൂഹത്തെ, പൊതുസമൂഹത്തെയും, നമ്മുടെ വളർന്നു വരുന്ന യുവാക്കളെയും കൗമാരക്കാരെയും ഒക്കെ ഇതിൻ്റെ അപകടാവസ്ഥകൾ കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രമേയം ISM ഈ സമ്മേളനത്തിൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. വ്യാജ ത്വരീക്കത്തുകൾ തൗഹീദിൻ്റെ വേരറുക്കുകയാണ് എന്ന വിഷയത്തെ ആസ്പദമാക്കി ബഹുമാന്യനായ നമ്മുടെ പണ്ഡിതൻ ISM സംസ്ഥാന സെക്രട്ടറി അഹമ്മദ് അനസ് മൗലവി നമ്മളോട് സംവദിക്കും. പുതിയ കാലം പ്രിയപ്പെട്ടവരെ, എല്ലാം സമീകരിച്ചുകൊണ്ട് നന്മയും തിന്മയും ഒക്കെ സമീകരിക്കപ്പെടുകയാണ്, തീവ്രതയും സമാധാനവും സമീകരിക്കപ്പെടുകയാണ്, എല്ലാത്തിലും ആളുകൾ ന്യായം കണ്ടെത്തുകയാണ്. ന്യായവും അന്യായവും ഒക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് പുതിയ കാലത്ത് കാര്യങ്ങളെയും വസ്തുതകളെയും സമീപിക്കുന്ന പുതിയൊരു രീതിശാസ്ത്രത്തിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. തീവ്രത, അമിതത്വം എന്ന് പറയുന്നത് പലപ്പോഴും വലിയ അപകടങ്ങൾ നമ്മുടെ സമൂഹത്തിന് നൽകിയിട്ടുണ്ട് എന്നത് ആർക്കാണ് തിരിച്ചറിയാതെ പോകുന്നത്? തീവ്രമായ സമീപനങ്ങൾ, തീവ്രവാദത്തിൻ്റെ വായ്ത്താരികൾ, അതിൻ്റെ എഴുത്തുകൾ, അതിൻ്റെ പ്രഭാഷണങ്ങൾ, അത് ആളുകൾക്കിടയിൽ വൈകാരികത ഇളക്കിവിടുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, അതിനുവേണ്ടി സംഘം ചേരൽ, അത് മറ്റുള്ള മതത്തിൻ്റെ ആളുകളെ വ്രണപ്പെടുത്തി മറ്റുള്ളവരുടെ മസ്തിഷ്കങ്ങളിൽ വലിയ പ്രക്ഷാളനം സൃഷ്ടിച്ച് അവർക്കിടയിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കി മതത്തെ വലിയ തോതിൽ വർഗീയപരമായി, തീവ്രവാദപരമായി ഇതിനെ അഡ്രസ്സ് ചെയ്യുന്ന ആളുകൾ കൂടിക്കൂടി വരുന്നുണ്ട്. കേരളീയ പശ്ചാത്തലം അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഫാസിസത്തെ മുൻനിർത്തിക്കൊണ്ട് പ്രമാണത്തെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഇത്തരം തീവ്രവാദത്തിന് മൈലേജ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. സുലഹി പ്രസ്ഥാനം ഒരു കാലത്ത് തീവ്രമായ ചിന്താഗതികൾ കടന്നു വന്നപ്പോൾ മുസ്ലിം സമൂഹത്തിനിടയിൽ അതിൽ വേര് പിടിക്കാനുള്ള ശ്രമം വന്നപ്പോൾ അതിൻ്റെ വേരറുത്ത പ്രസ്ഥാനമാണ്
ഇസ്ലാഹി പ്രസ്ഥാനം, മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറയുന്നത്. തീവ്രവാദമല്ല മതത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. തീവ്രവാദത്തിൻ്റെ ചിന്താഗതി ഉയർത്തിപ്പിടിച്ചല്ല സമാധാനത്തിൻ്റെ, ശാന്തിയുടെ ഈ മഹത്തായ സന്ദേശത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തിയ ഒരു പ്രസ്ഥാനമാണ് ഇസ്ലാഹി പ്രസ്ഥാനം. പുതിയ കാലത്ത് തീവ്രതയ്ക്കെതിരെയുള്ള സൗഹൃദത്തിൻ്റെ കരുതലും ചേർത്ത് നിർത്തുന്ന സാഹചര്യവുമൊക്കെ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ബാധ്യത നമുക്കുണ്ട്. ആ നിലക്ക് നമ്മുടെ ഉൾക്കണ്ണ് തുറക്കേണ്ട ചില വിഷയങ്ങളെ നമ്മൾ ഈ സന്ദർഭത്തിൽ ഇവിടെ ISM അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. തീവ്രതയ്ക്കെതിരെ സൗഹൃദത്തിൻ്റെ കരുതൽ എന്ന വിഷയത്തിൽ ബഹുമാന്യനായ ഡോക്ടർ AI അബ്ദുൽ മജീദ് സ്വലാഹി ആ വിഷയം അധികരിച്ചുകൊണ്ട് നമ്മളോട് സംസാരിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിൻ്റെ ഈ പളപളപ്പിൽ എല്ലാം മറന്നു പോകാനുള്ളതല്ല നമ്മുടെ ജീവിതമെന്ന് പറയുന്നത്. വിശ്വാസത്തിൻ്റെ കരുത്ത് നമുക്കുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വെളിച്ചം നമ്മുടെ ഉള്ളിലുണ്ട്. അതൊരു കനലായി കെടാതെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഒരിക്കലും ലാ ഇലാഹ ഇല്ലല്ലാഹയിൽ വെള്ളം ചേർക്കാതെ മുന്നോട്ട് പോകാനുള്ള ഉക്കും ഊർജവുമൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ദുനിയാവിൻ്റെ ഈ അലങ്കാരങ്ങളിൽ, ഈ ആഡംബരങ്ങളിൽ, ഈ പൊങ്ങച്ചത്തിൻ്റെ ചില മേഖലകളിലൊക്കെ നമ്മുടെ ഈമാൻ ചോർന്നു പോകുന്ന ചില സന്ദർഭങ്ങളിലൂടെ നമ്മൾ കടന്നു പോകും. നമ്മുടെ പാരത്രികമായ ലോകത്തെ മറന്നുകൊണ്ടുള്ള ജീവിതത്തെ നമുക്കെങ്ങനെയാണ് സ്വീകരിക്കാൻ കഴിയുക? പരലോകമാണ് പ്രധാനമെന്നത് ആർക്കാണ് മറക്കാൻ കഴിയുക? ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അമലുകൾ ചെയ്യാനുള്ള കൃഷിയുടെ മാത്രമാണ് ഈ ദുനിയാവെന്ന് പറയുന്നത്. ഒരു വഴിയാത്രക്കാരനെ പോലെ ജീവിതത്തിൻ്റെ തുടക്കം മുതൽ ജീവിതത്തിൻ്റെ അവസാനം വരെ ഈ ദുനിയാവിൻ്റെ ചെറിയ അലങ്കാരങ്ങളിൽ നമുക്ക് ഹലാലായത് മാത്രം സ്വീകരിച്ചുകൊണ്ട് കടന്നു പോകാൻ നിശ്ചയിക്കപ്പെട്ട ഒരു സമയദൈർഘ്യമാണ് ഒരു മുഅ്മിനിൻ്റേത്. നാളെ പരലോകത്താണ് നമുക്ക് യഥാർത്ഥ വിഭവങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. പരലോകത്തെ വിസ്മരിക്കാതെ മുന്നോട്ട് പോകുന്നവർക്കാണ് യഥാർത്ഥത്തിൽ വിജയം വരിക്കാൻ കഴിയുക. ബഹുമാന്യനായ നമ്മുടെ പണ്ഡിതൻ ഉനൈസ് പാപ്പിനിശ്ശേരി നമ്മുടെ പരമമായ ലക്ഷ്യമായ നമ്മുടെ പാരത്രികമായ ജീവിതത്തെ അതിനുവേണ്ടി ജാഗ്രത എത്രമാത്രം പുലർത്തണമെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി പ്രിയപ്പെട്ടവരെ നമ്മളോട് ഈ സെഷനുകളിൽ സംവദിക്കും. അതുപോലെ തന്നെ നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനം എന്നറിയപ്പെടുന്ന നമ്മുടെ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പുതിയ കാലത്തിൻ്റെ കാലച്ചുകൾക്ക് കാതോർത്തുകൊണ്ട്, ചുവരെഴുത്തുകൾ കൃത്യമായി വായിച്ചുകൊണ്ട്, പുതിയ തലമുറയെ കൃത്യമായി അപഗ്രഥിച്ചുകൊണ്ട്, പുതിയ സമൂഹം എന്തിനെ കേൾക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട്, അവരുടെ മനസ്സിൻ്റെ വിചാര വികാരങ്ങളെ കൃത്യമായി ബോധ്യപ്പെട്ട് അതിനനുസരിച്ചുള്ള പുതിയ കാലത്തിൻ്റെ അജണ്ടകൾ നിശ്ചയിച്ചുകൊണ്ട് വളരെ കാലോചിതമായി മുന്നോട്ട് പോകേണ്ട ഒരു സമകാലിക ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. ആ നിലക്ക് തന്നെ നമുക്കൊരുപാട് പ്രതീക്ഷകളോടെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഒരുപാട് ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ നമുക്ക് സംഭവിച്ചു പോയ ചില അപജയങ്ങൾ ഉണ്ടാകും. ചരിത്രത്തിൻ്റെ വലിയ പാഠങ്ങൾ നമുക്ക് മുമ്പിലുണ്ടാകും. തിരുത്തി കൂടുതൽ പഠിച്ച് കൂടുതൽ അപഗ്രഥനം നടത്തി നമുക്ക് പുതിയ അജണ്ടകളുമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹയെ നമുക്ക് വലിയ തോതിൽ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ആളുകൾക്കിടയിലേക്ക് അതിൻ്റെ കൃത്യമായ സന്ദേശത്തെ ഒരു കലർപ്പുമില്ലാതെ ആളുകളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അതിന് ഇത്തരം സംഗമങ്ങൾ പ്രിയപ്പെട്ടവരെ നമുക്ക് വലിയ ഊർജം പകരും. നവോത്ഥാന യുവജന പ്രസ്ഥാനത്തിൻ്റെ പുതിയ കാലത്ത് പ്രതീക്ഷകളെക്കുറിച്ചും സമകാലികമായ വെല്ലുവിളികളെക്കുറിച്ചുമുള്ള ചില അതിൻ്റെ പാഠങ്ങളെക്കുറിച്ച് ബഹുമാന്യനായ ISM ഓർഗനൈസിംഗ് സെക്രട്ടറി ഷുക്കൂർ സ്വലാഹി നമ്മളുമായി ഇവിടെ സംവദിക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ പണ്ഡിതന്മാരൊക്കെ ഈ വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ മുഴുവൻ നേതാക്കന്മാരും ഇന്ന് ഈ സമ്മേളനത്തിൽ ഇവിടെ എത്തിച്ചേർന്നു എന്നത് ISM സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം പകരുന്ന കാര്യങ്ങളാണ്. എല്ലാവരെയും ഈ സംഗമത്തിലേക്ക് വളരെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ടവരെ, ഇതൊരു വലിയ അവസരമായി നമ്മൾ കാണുക. അള്ളാഹുവിൻ്റെ യഥാർത്ഥമായ ആശയത്തെ, സന്ദേശത്തെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കിട്ടുന്ന വലിയൊരു അവസരമായാണ് ഈ ക്യാമ്പയിനുകളൊക്കെ നമ്മൾ കാണേണ്ടത്. ക്യാമ്പയിൻ്റെ ഉദ്ഘാടനം ഒരു കേന്ദ്രങ്ങളിൽ വെച്ച് നടക്കും, അല്ലെങ്കിൽ സമാപനം ഒരു പ്രത്യേക പ്രദേശത്ത് വെച്ച് നടക്കും. പക്ഷേ ആ പ്രദേശത്തെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടല്ല ISM അതിൻ്റെ, അല്ലെങ്കിൽ ഇസ്ലാഹി പ്രസ്ഥാനം അതിൻ്റെ സമ്മേളനങ്ങൾ നടത്താറുള്ളത്. കേവലം സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം ഒരു പ്രദേശം തിരഞ്ഞെടുത്താൽ ഉദ്ഘാടനം തുടങ്ങി അതിൻ്റെ സമാപനം വരുന്നതിനിടയിൽ കേരളത്തിൻ്റെ മുക്കുമൂലകളിലൊക്കെ ഈ സന്ദേശം പ്രചരിപ്പിക്കാനാണ് ISM അതുപോലെ ഇസ്ലാഹി പ്രസ്ഥാനവുമൊക്കെ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത്. പുതിയ നമ്മുടെ സംസ്ഥാന സമ്മേളനം, ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന സമ്മേളനം ഡിസംബർ മാസത്തിൽ കോഴിക്കോട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോഴിക്കോട് പ്രഖ്യാപിക്കുമ്പോൾ ഒരു കോഴിക്കോട് മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തെ മുൻനിർത്തിയല്ല ഇസ്ലാഹി പ്രസ്ഥാനം സമ്മേളനം പ്രഖ്യാപിക്കാറുള്ളത്.
കോഴിക്കോട് ഡിസംബറിൽ അതിൻ്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്നതിന് മുമ്പ് വരുന്ന 6 മാസക്കാലത്തെ അജണ്ടകൾ നമുക്കുണ്ടാകും. നമ്മുടെ പ്രദേശങ്ങളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ശബ്ദമെത്താത്ത പ്രദേശങ്ങളിൽ പ്രത്യേകം നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ദീനിൻ്റെ സന്ദേശം എത്തിക്കാനുള്ള അജണ്ടകൾ നമുക്കുണ്ടാകണം. നമ്മുടെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകർ നിരന്തരമായി സാമൂഹ്യപരത്തിലുള്ള ഇടപെടലുകൾ നടത്തി അവിടെ ഈ ആശയ പ്രചരണത്തിനുള്ള മണ്ണ് പാകപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാകണമെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ആദർശ പ്രബോധന പ്രവർത്തനങ്ങളിൽ നിന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് ഒഴിഞ്ഞു പോകാൻ കഴിയില്ല. അത് നമ്മുടെ ബാധ്യതയാണ്. അമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദഅ ഇലല്ലാഹ് വഅമില സാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ഖുർആൻ നമ്മൾ ഓർമ്മിപ്പിക്കുന്ന അതാണ്. അള്ളാഹുവിലേക്ക് ക്ഷണിക്കാൻ ആ നല്ലൊരു വാക്കുച്ചരിക്കുന്നവനേക്കാൾ ഉത്തമൻ ആരാണുള്ളത്? ഉത്തമൻ അതുപോലെ തന്നെ അവൻ സൽക്കർമ്മ നിരതരായി മുന്നോട്ട് പോകണം. നീ ആരാണെന്ന് ചോദിക്കുമ്പോൾ വളരെ അഭിമാനത്തെ ബോധത്തോടുകൂടി അന്തസ്സോടുകൂടി അനമിനൽ മുസ്ലിമീൻ എന്ന് പറയാൻ പാകപ്പെടുത്തുന്ന തരത്തിലുള്ള ഈമാൻ നമ്മുടെ ഉള്ളിൽ നിറയണം. അതിന് നമുക്ക് സാധിക്കും. അതിനാണ് നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മൾ ചിട്ടപ്പെടുത്തേണ്ടത്. കോവിഡ് അനന്തരം നമുക്കിതൊരു വലിയ അവസരമാണ്. ഈ ക്യാമ്പയിൻ്റെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ ആ അവസരത്തെ വലിയ തോതിൽ വിനിയോഗിച്ചിട്ടുണ്ട്. ആദർശ വിശുദ്ധിയും അമൽ സ്വാലിഹാത്തുകളുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അള്ളാഹുവിൻ്റെ അപാരമായ കാരുണ്യം സ്വർഗത്തിൻ്റെ വലിയ കവാടങ്ങളായി നാളെ നമുക്ക് മുമ്പിൽ മലർക്ക തുറക്കപ്പെടും. അള്ളാഹു നമ്മെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. സമ്മേളനങ്ങളെയും സംഗമങ്ങളെയും ഒക്കെ ഈ ആദർശ പ്രചരണ പ്രവർത്തനത്തിനുള്ള വലിയ അവസരങ്ങളായി പ്രിയപ്പെട്ടവരെ നമ്മൾ കാണുക. ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും അധ്വാനിക്കാതെ എങ്ങനെയാണ് നമുക്ക് അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ കഴിയുക? ഫമൻ കാന യർജൂ ലിഖാ റബ്ബിഹി ഫല്യഅമൽ അമലൻ സാലിഹൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. നമ്മളൊക്കെ അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. കർമ്മനിരതമായ ജീവിതമുണ്ടെങ്കിലേ അതിന് സാധ്യമാവുകയുള്ളൂ. കർമ്മനിരതമായ ജീവിതം നമ്മൾ സാധ്യമാക്കുമ്പോൾ ശിർക്ക് കലരാതെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. നമ്മുടേത് ഉറപ്പുവരുത്തുന്നത് പോലെ തന്നെയാണ് നമ്മുടെ കൂടപ്പിറപ്പുകളുടെ കാര്യം ഉറപ്പുവരുത്തേണ്ടത്. നമ്മുടെ സഹപാഠികളുടെയും സഹപ്രവർത്തകരുടെയും ഈ ആദർശ വിശുദ്ധിയെക്കുറിച്ചുള്ള ബോധം നമ്മിൽ ഉണ്ടാകേണ്ടത്. അതുപോലെ തന്നെയാണ് നമ്മുടെ നാട്ടിൽ നമ്മുടെ കൂടെ ജീവിക്കുന്ന നമ്മുടെ ഇതര സഹോദരങ്ങൾക്ക് ഈ വെളിച്ചം എത്തേണ്ടതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാകേണ്ടത്. ആ നിലക്ക് ഈ സമ്മേളനത്തെയും അനുബന്ധമായ പ്രവർത്തനങ്ങളെയും നിങ്ങൾ നോക്കിക്കാണണമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. പ്രവർത്തനവും പ്രാർത്ഥനയുമായി പ്രിയപ്പെട്ടവരെ നമ്മൾ മുന്നോട്ട് പോവുക. അള്ളാഹുവിൻ്റെ അപാരമായ സഹായം നമുക്കുണ്ടാകും. നമ്മൾ ഇഖ്ലാസോടുകൂടി മുന്നോട്ട് പോവുക. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ നമ്മെ അഭിസംബോധന ചെയ്തുകൊണ്ട് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാർ, നമ്മുടെ പണ്ഡിതന്മാർ, അതുപോലെ തന്നെ രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ മുഖ്യ അതിഥികളൊക്കെ ഈ സമ്മേളനത്തിലേക്ക് എത്തിച്ചേരും. ഈ ഉദ്ഘാടന സമ്മേളനത്തിൻ്റെ അധ്യക്ഷപദം ഏറ്റെടുത്ത് നമ്മളോട് സംസാരിക്കുന്നത് ബഹുമാന്യനായ കെഎൻഎമ്മിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ടി പി അബ്ദുള്ള കോയ മദനി അവർകളാണ്. അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടുകൂടി ഈ ഐ എസ് എമ്മിൻ്റെ സംസ്ഥാന ക്യാമ്പയിൻ്റെ സമാപന സമ്മേളനത്തിലേക്ക് വളരെ സ്നേഹാദരത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. ഈ മഹാസമ്മേളനത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് പ്രതിപക്ഷ ഉപനേതാവ് കൂടിയായ പി കെ ഉണ്ണിക്കുട്ടി സാഹിബ് അവർകളാണ്. അദ്ദേഹം ഏതാനും നിമിഷങ്ങൾ കൊണ്ട് ഇവിടെ എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ അതിഥികളായി ഇന്ന് പങ്കെടുക്കുന്നത് ബഹുമാന്യനായ ഉബൈദുള്ള MLA, VS ജോയ് DCCയുടെ പ്രസിഡന്റ്, അതുപോലെ തന്നെ DYFI സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് VS വസീഫ് തുടങ്ങിയവരാണ്. ഏതാനും സന്ദർഭങ്ങൾ സമയം കൊണ്ട് അവരിവിടെ എത്തിച്ചേരും. അവരെയും വളരെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. ഈ സെഷനിൽ നമ്മളോട് മുഖ്യപ്രഭാഷണം നടത്തി നമ്മളോട് സംസാരിക്കുന്നത് ബഹുമാന്യനായ KNM ജനറൽ സെക്രട്ടറി MMuhammad Madani അവർകളാണ്. അദ്ദേഹത്തെയും വളരെ സന്തോഷത്തോടുകൂടി സ്നേഹത്തോടുകൂടി ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നീട് നടക്കുന്ന പ്രഭാഷണങ്ങളിൽ നമ്മളോട് സംസാരിക്കുന്നത് KNM സംസ്ഥാന ട്രഷറർ നൂർ മുഹമ്മദ് നൂർഷാ സാഹിബാണ്. അതുപോലെ തന്നെ MSM സംസ്ഥാന പ്രസിഡന്റ് ഷാഹിദ് മുസ്ലിം ഫാറൂഖി അവർകളാണ്. രണ്ടുപേരെയും വളരെ സ്നേഹത്തോടുകൂടി ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സെഷനിൽ നന്ദി പ്രകാശിപ്പിക്കുന്നത് ISM സംസ്ഥാന ട്രഷറർ ഷബീർ കൊടിയത്തൂർ അവർകളാണ്. അദ്ദേഹത്തെയും ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ISM സംസ്ഥാന പ്രസിഡന്റ് ഷെരീഫ് മേലേതിൽ,
അതുപോലെ തന്നെ നമ്മുടെ ഈ സംസ്ഥാന ക്യാമ്പയിനിൻ്റെ ചെയർമാൻ കൂടിയായ ബഹുമാന്യനായ അബ്ദുറസാഖ് കൊടുവള്ളി, അതുപോലെ കേന്ദ്രമിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, സെക്രട്ടറിമാർ, അതുപോലെ വൈസ് പ്രസിഡൻറ്റുമാർ, സംസ്ഥാന ഭാരവാഹികൾ, അതുപോലെ എം എസ് എമ്മിൻ്റെയും എം ജി എമ്മിൻ്റെയും ഒക്കെ നേതാക്കന്മാർ, ജില്ലയുടെ കേന്ദ്രമിൻ്റെയും ഐ എസ് എമ്മിൻ്റെയും എം എസ് എമ്മിൻ്റെയും എം ജി എമ്മിൻ്റെയും ഒക്കെ ജില്ലാ നേതാക്കന്മാർ, അവരുടെ ഭാരവാഹികൾ, അതുപോലെ തന്നെ പ്രവർത്തകന്മാർ എല്ലാവരെയും വളരെ സ്നേഹാദരങ്ങളോടുകൂടി ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സമ്മേളനത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ ഇത് സാഗൂതം വീക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്ത് അതിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് നമ്മുടെ ദീനീ പ്രബോധന പ്രവർത്തനങ്ങൾ നാടുകളിൽ സജീവമാക്കാനുള്ള ശ്രദ്ധയുണ്ടാകണമേ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.